ഇത്രയും പേരെ ഉള്ള ഓരോരുത്തരും ഞാൻ വന്ന് മാച്ചോണ്ടാ മതി. അതെല്ലാം കിട്ടിയ ആ ബാക്കിയുള്ളവർക്കും നോട്ട് ചെയ്ത പേരെ അയാൾക്ക് ഇന്നലെ കൊടുത്ത അവർ പേരെഴുതി അവർ മാത്രം അത് കൊടുത്ത ബാക്കി കറക്റ്റാണ് കറക്റ്റാണ് അല്ലല്ല ഇനി വരി നിങ്ങൾ ഇങ്ങോട്ട് വരാനേ ഇങ്ങോട്ട് വരി ഞാൻ മാച്ചു നോക്കി ഇതാത്തവരുണ്ടെങ്കിൽ നമ്മൾ സ്ഥാനം എത്തിച്ചേരാം. അവിടെ നിന്ന് ലിസ്റ്റ് വാങ്ങിയിട്ടേ അത് ഇത്രയും നമ്മൾ ഇന്നലെ ഇന്നലെ വന്നവരെ വന്നത് ആകെ കൊടുക്കുന്നത് ബാക്കി വന്നിരുന്നു കഴിഞ്ഞു ഞാൻ ആയിട്ടുണ്ട് മൂച്ച പോലാളി കൊടുക്കും കൊടുത്തു ഇനി വരാമോ ആരെ കൊടുത്തു അങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഒരു പാട്ടി നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇസ്ലാത്തിൻ്റെ പേര് ഇടിഞ്ഞാറ് മംഗം എന്ന് പറയുന്ന ഒരു ഗ്രാമീണമായ മലയോര മേഖലയിലാണ്. ഇവിടെ ഒരു പുനരധിവാസ ക്യാമ്പിലാണ് നമ്മളുള്ളത്. നമ്മൾ കുറച്ച് ബെഡ്ഷീറ്റുകളുമായി വന്ന് അവർക്ക് വിതരണം ചെയ്തതാണ്. ഇവിടെയൊക്കെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഏറെ സുരക്ഷിതമല്ല, എന്നാലും കുറേയൊക്കെ സുരക്ഷിതമായൊരു മേഖലയിലാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. ഈ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ മുമ്പ് 92 കാലഘട്ടങ്ങളിൽ ഉരുൾപൊട്ടലും മറ്റുമൊക്കെ ഉണ്ടായ ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ ഈ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെയൊക്കെ പുനരധിവസിപ്പിക്കുന്ന ഒരു ക്യാമ്പാണ്. ഏറെയും പാവങ്ങളായ സാധുക്കളായ ആളുകളാണ്. അവർക്ക് കുറച്ച് ബെഡ്ഷീറ്റും കുറച്ച് മുമ്പ് ഒരു മറ്റൊരു ടീം അവരോട് നിന്നതാണ് അവർ ഇളവട്ടം ഇളവട്ടത്ത് നിന്ന് ഒരു ക്രൈസ്തവ പുരോഹിതൻ ഒരു ഫാദറും മറ്റുമൊക്കെ. അതായത് ഇപ്പോൾ കേരളം മുഴുവനും ജലക്കെടുതിയിൽ പെട്ട് നിൽക്കുമ്പോൾ ഇവര് ഏത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് ഏത് ഞങ്ങളൊക്കെ ഇവിടുത്തെ പാർട്ടി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് മെമ്പറും മറ്റുമൊക്കെ എല്ലാവരും എല്ലാം മറന്ന് രാഷ്ട്രീയം മറന്ന് മതം മറന്ന് മനുഷ്യത്വത്തിന് വേണ്ടി ഈ ദുരിതബാധിതരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ നല്ല സന്ദർഭത്തിൽ ഇത്തരമൊരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഇത്തരം വീഡിയോകൾ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങളുടെ പരിസരത്തെങ്കിലും ഇതുപോലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുകയും ആവുന്നതൊക്കെയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് വിനയപുരുസരം നിങ്ങളോടൊക്കെയും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട. അസ്സലാമു അലൈക്കും. ഹമീദ് യാസീൻ ജോഹരി, അൻവർ പെരിങ്ങമല, പ്രിയപ്പെട്ട സക്കാഫി ഉസ്താദ് നസീം ഖാൻ അടക്കമുള്ള ആളുകളുണ്ട്. പിന്നെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ സോമരാജ് അടക്കമുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട്. എല്ലാവർക്കും വളരെ നന്ദി. നമുക്കൊരു ഹൃദയപൂർവ്വം നന്ദി പറയാൻ വേണ്ടി ആരെങ്കിലും ഒരാൾ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ദുരിതാശ്വാസ ക്യാമ്പ് മങ്കയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ദുരിതാശ്വാസ ക്യാമ്പിന് എസ് വൈ എസിൻ്റെ ദീർഘകാലമായി അൻവറും അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് സുപരിചിതമാണ്. പല നിരവധി കാര്യങ്ങൾ, ഇതുപോലെയുള്ള മനുഷ്യത്വപരമായ ഒരുപാട് കാര്യങ്ങൾ അൻവറിൻ്റെ നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ദീർഘകാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സന്ദർഭത്തിലൊക്കെ ഒരുപാട് പരിപാടികൾ എന്നെ സഹകരിപ്പിക്കാൻ അൻവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പിൽ അവരുടെ ഒരു അവരുടെ കഴിവിനനുസരിച്ച് പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ കഴിവിനനുസരിച്ച് ഇവിടെയുള്ള പിന്നെ താമസിക്കുന്നവർക്ക് പുതപ്പും അതുപോലെയുള്ള മറ്റ് സഹായങ്ങളും ചെയ്യാൻ താല്പര്യം കാണിച്ച എസ് ഒ എസിൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഈ ക്യാമ്പിന് വേണ്ടി നന്ദി പൂർവ്വം സ്മരിച്ചുകൊണ്ട് ഞാൻ നന്ദി ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.